നമസ്കാരം. മലയാള സിനിമയിലൂടെയും നിരവധി ടെലിവിഷൻ പരമ്പരകളിലൂടെയും മലയാളി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ ഇടം നേടിയ താരമാണ് നടി യമുന മഹേഷ്. 1990കളുടെ അവസാനത്തിൽ ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത ഓണം എന്ന ആൽബത്തിലൂടെയാണ് യമുന തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് മമ്മൂട്ടി ചിത്രത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറി. ടെലിസീരിയലുകളിലെ നെഗറ്റീവ് വേഷങ്ങളാൽ കുടുംബ പ്രേക്ഷകർക്കിടയിൽ യമുന കൂടുതൽ ജനപ്രിയമാണ്. ഒരുപക്ഷെ ചന്ദനമഴ എന്ന സീരിയലിലൂടെ മധുമതി എന്ന കഥാപാത്രം മലയാളിയെ ഏറെ സ്വാധീനിച്ചിട്ടുണ്ട്. തുടർന്ന് അമ്മ, അമല, ഭാഗ്യജാതകം തുടങ്ങിയ നിരവധി സീരിയലുകൾ മാത്രമല്ല മലയാള സിനിമയിൽ മുൻപ് തന്നെ ചേച്ചിയായും അമ്മയായും തിളങ്ങിയിട്ടുള്ള നടിയാണ് യമുന. പട്ടണത്തിൽ സുന്ദരൻ, മീശമാധവൻ, കൊച്ചുകൊച്ചു സന്തോഷങ്ങൾ, പ്രജ, പകൽപൂരം, മീരയുടെ ദുഃഖവും മുത്തുവിന്റെ സ്വപ്നവും, വാഴുന്നോർ, ഇന്ദ്രിയം, ഊമപ്പെണ്ണിന് ഉരിയാടപ്പയ്യൻ തുടങ്ങി നിരവധി ഹിറ്റ് മലയാള സിനിമകളിൽ യമുന അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ലോക്ക്ഡൌൺ വിശേഷങ്ങൾ തത്വമയ ന്യൂസിനോട് പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് നടി യമുന മഹേഷ്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെയൊക്കെ സ്വന്തം യമുന. എല്ലാവരും വീടുകളിൽ സുരക്ഷിതമായി ഇരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു, സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. കാരണം അങ്ങനെ വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം കോവിഡ് എന്ന ഈ മഹാമാരി നമ്മുടെ ലോകം കീഴടക്കിയിട്ട് കുറച്ച് കാലമായി. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ നമ്മുടെ ഒക്കെ കുടുംബങ്ങളിലും നമ്മുടെ എല്ലാ സമൂഹത്തിലും ഒക്കെ അത് വ്യാപിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാം ഒരുപാട് പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നുമുണ്ട്. ഇത് കാരണം സാമ്പത്തികമായും ആരോഗ്യപരമായും മറ്റ് പല പല പ്രശ്നങ്ങൾ കൊണ്ടും ഒക്കെ നമ്മളെല്ലാം ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാവരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ ലോക്ക്ഡൌൺ കാലഘട്ടമൊക്കെ വന്നപ്പോൾ ഒരു ലോക്ക്ഡൌൺ കഴിഞ്ഞ് നമ്മൾ എല്ലാത്തിനും ഒന്ന് കരകയറാനുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ ആ ഒരു കരകയറ്റത്തിലേക്ക് വരുന്ന സമയത്ത് വീണ്ടും നമുക്ക് വീണ്ടും ലോക്ക്ഡൗണിലേക്ക് പോയി. നമ്മളെല്ലാം തൊഴിൽ രംഗം നിശ്ചലമായി, സാമ്പത്തിക വരുമാനങ്ങൾ എല്ലാം നിന്നു. പല പ്രശ്നങ്ങളും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊക്കെ അത് കാരണം ഉണ്ട്. പക്ഷെ നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടത്, എന്തൊക്കെ പ്രശ്നങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ടായാലും ഇപ്പം ഈ നിമിഷം നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ ആരോഗ്യത്തോടെ, ജീവനോടെ, ദീർഘായുസോടെ നമ്മൾ നമ്മുടെ ബന്ധുക്കളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയിൽ നമ്മളുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നമ്മളെല്ലാം ആശ്വസിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. കാരണം ഓരോ ദിവസം നേരെ വെളുക്കുമ്പോഴും ഈ കോവിഡ് കൊണ്ട് മരണപ്പെട്ടവരുടെ നമ്മളുടെ സുഹൃത്തുക്കളായും അല്ലാതെ നമുക്കറിയാവുന്ന പലരിൽ നിന്നുമൊക്കെ നമ്മൾ അല്ലെങ്കിൽ ന്യൂസിലായാലും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് കോവിഡ് കൊണ്ട് മരണപ്പെട്ടവരെക്കുറിച്ച്. അതിങ്ങനെ ഓരോ ദിനവും പലതരത്തിലിങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പം ഈ അവസ്ഥയിൽ നമ്മൾ ആശ്വസിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്, നമ്മൾ ജീവനോടിരിക്കുകയാണ്. നമ്മുടെ കൈക്കും കാലിനും കാഴ്ചയ്ക്കോ കേൾവിക്കോ ഒന്നും കുഴപ്പമില്ല, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്കിപ്പോൾ ഏറ്റവും വിജയം. നമ്മുടെ വിജയം അത് തന്നെയാണ്. ഈ അവസ്ഥയിൽ നമ്മൾ ആശ്വസിക്കേണ്ട ഒറ്റ കാര്യം ഇതാണ്, നമ്മൾ ജീവനോടിരിക്കുകയാണ്. നമ്മുടെ കൈക്കും കാലിനും കാഴ്ചയ്ക്കോ കേൾവിക്കോ ഒന്നും കുഴപ്പമില്ല, നമുക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് നമുക്കിപ്പോൾ ഏറ്റവും വിജയം. നമ്മുടെ വിജയം അത് തന്നെയാണ്. അതിൽ നമ്മൾ പോസിറ്റീവായി കാണുക, അതിൽ നമ്മൾ ആശ്വസിക്കുക. കാരണം ഒരുപാട് പേര് ഐ സി യുവൊക്കെ ശ്വാസം കിട്ടാതെയൊക്കെ അസുഖത്തെ മല്ലിട്ടുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളെല്ലാം നമ്മുടെ വീടുകളിൽ പൂർണ്ണാരോഗ്യത്തോടെയും ആയുസ്സോടെയും ഇരിക്കുകയാണ്. നമുക്ക് പുറത്തിറങ്ങി നമുക്കെന്തെങ്കിലും രോഗം പിടിപെട്ട് കഴിഞ്ഞാൽ, നമ്മളുടെ ആയുസ്സിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുന്ന നമ്മുടെ മക്കൾക്ക് അമ്മയായും നമ്മുടെ കുടുംബത്തിൻ്റെ നാഥനെയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവിനെയും അച്ഛനെയും അമ്മയൊക്കെയാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ. അപ്പോൾ അതൊന്ന് ചിന്തിച്ചാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ തൽക്കാലം ഒരു വിഷമഘട്ടം ആയി മാത്രം ചിന്തിച്ചുകൊണ്ട് അതിനെ ആ ഒരു രീതിയിൽ മാത്രം കണ്ടുകൊണ്ട് അതിനെ നമുക്ക് ഉള്ളതുകൊണ്ട് എങ്ങനെ കുറച്ച്
ഈയൊരു കാലഘട്ടം നമുക്ക് തരണം ചെയ്യാം എന്നുള്ളതും ചിന്തിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. സിനിമാ ഫീൽഡിനെ കുറിച്ച് പറഞ്ഞാൽ ഇൻഡസ്ട്രി മുഴുവൻ നിന്ന് നിൽക്കുകയാണ്. എന്നുവെച്ചാൽ ശരിക്കും പറഞ്ഞാൽ സാധാരണ ജനങ്ങൾക്ക് അറിയാവുന്നത് മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങൾ അല്ലെങ്കിൽ എന്താ പറയുക സെലിബ്രിറ്റീസ് ആയവരെ മാത്രമേ നിങ്ങൾ അറിയുന്നുള്ളൂ. പക്ഷെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ലക്ഷങ്ങളായ ജനങ്ങളുണ്ട്. ക്യാമറയിലും ആർട്ടിലും കോസ്റ്റ്യൂമിലും പ്രൊഡക്ഷനിലും അങ്ങനെ പല പല മേഖലകളിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട് സിനിമ ഫീൽഡിൽ. അവരെ ആരെയും നിങ്ങൾ അറിയുന്നില്ല. അവരെല്ലാം ജീവിക്കുന്നത് ഡെയിലി വേജസിലാണ്. അപ്പോൾ ഈ ഒരു ഇൻഡസ്ട്രി നിന്ന് കഴിയുമ്പോൾ എത്രയോ കുടുംബങ്ങളാണ് ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. പിന്നെ സീരിയലായാലും സിനിമയായാലും, സീരിയലിനെ സംബന്ധിച്ചാണെങ്കിൽ ഞാനൊക്കെ വർക്ക് ചെയ്യാൻ പോകുമ്പോൾ ഒരു ദിവസത്തെ കിട്ടുന്ന ആ വേതനം കൊണ്ടാണ് ഞങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത്. കാരണം ഞങ്ങൾക്കൊക്കെ ഡെയിലി വേജസാണ്. അപ്പം ഞങ്ങൾക്കൊക്കെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിൽ മാത്രമേ ശമ്പളമുള്ളൂ, ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ശമ്പളമില്ല. അപ്പോൾ ഞങ്ങളുടെ എല്ലാം ജീവിതങ്ങൾ ഒരു വല്ലാത്ത അവസ്ഥയിൽ തന്നെയാണ്. സിനിമയിൽ നിൽക്കുന്ന മുൻനിര നായകന്മാരും നായികമാരും എല്ലാം മുൻനിര താരങ്ങൾക്ക് പക്ഷെ സിനിമ തുടങ്ങുന്നതിന് മുന്നേ തന്നെ അഡ്വാൻസ് കിട്ടുന്നൊരു കാര്യമുണ്ട്. പക്ഷെ അതിൽ നിന്ന് താഴേക്കിടയിലുള്ള താരങ്ങൾക്കോ ജൂനിയർ ആർട്ടിസ്റ്റുകൾ മറ്റുള്ളവർക്കോ ഒന്നും അങ്ങനെ ഒരു അഡ്വാൻസ് എന്ന രീതിയൊന്നും ഇല്ല. നമ്മളൊക്കെ ഷൂട്ടിങ്ങിന് പോയി, ഷൂട്ട് കഴിയുമ്പോൾ നമ്മുടെ കയ്യിലേക്ക് പേയ്മെൻറ്റ് കിട്ടും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പേര് നമ്മൾ ഈ ഒരു കലാ സാംസ്കാരിക മേഖലയിൽ തന്നെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വളരെ ബുദ്ധിമുട്ടി കഴിയുന്നുണ്ട്. പക്ഷെ എല്ലാ അങ്ങനെയുള്ളവരോടും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുള്ളൂ, ഈ സമയവും നമുക്ക് മാറിക്കിട്ടും. ഇപ്പം നമുക്ക് ഏറ്റവും ആവശ്യം നമ്മൾ പൂർണ്ണ ആയുസ്സോടെ ദീർഘായുസ്സോടെ നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ മക്കളെയും അച്ഛനെയും അമ്മയും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും സഹോദരങ്ങളെയൊക്കെ കൂടെ ആയുസ്സോടെ നമ്മൾ ജീവനോടെ ഇരിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഏറ്റവും വലിയ വിജയം. അതുമാത്രം നമ്മൾ ചിന്തിക്കുക. ഉള്ളതുകൊണ്ട് നമുക്ക് കഞ്ഞി വെച്ചാലും കുടിച്ച് നമ്മുടെ കുടുംബത്തിൽ ഈ ഒരു സമയം നമുക്ക് തരണം ചെയ്യാനുള്ള മനക്കരുത്ത് നമുക്കെല്ലാവർക്കും വേണം. അതിനെല്ലാവരും ഒത്തൊരുമയോടെ നിൽക്കണം. ഞാൻ ഈ അടുത്ത സമയത്ത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, യമുന തീരെ എന്ന് പറഞ്ഞിട്ട്. അത് ശരിക്കും പറഞ്ഞാൽ കുറേ ആളുകൾക്ക് ഒരു മോട്ടിവേഷൻ പോലൊക്കെ ചിന്തിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു ചാനലാണ് ഞാനും ദേവേട്ടനും കൂടി. നിങ്ങൾക്കത് കാണുമ്പോൾ അറിയാം, അതിൽ ശരിക്കും പറഞ്ഞാൽ പല എപ്പിസോഡ്സിലും സ്ട്രെസ് റിലീഫിനെക്കുറിച്ചും ഉറക്കമില്ലായ്മയെക്കുറിച്ചും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ എങ്ങനെ തരണം ചെയ്യുക എന്നതിനെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. അപ്പോൾ ഇതൊക്കെ ജനങ്ങൾക്കൊരു എന്തെങ്കിലും നമ്മുടെ ഒരു വാക്കുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം എല്ലാവർക്കും കിട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയൊരു കാര്യമാണ്. അതുപോലും ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഈ ലോക്ക്ഡൗൺ കാരണം ഞങ്ങൾക്ക് ഷൂട്ട് ചെയ്ത് ഇടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. കാരണം അതിൻ്റെ ക്രൂ മെമ്പേഴ്സിന് വരാനോ എടുക്കാനോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറ മാനോ ഒന്നും പറ്റാത്തത് കൊണ്ട് അതുപോലെ ഞങ്ങൾ നിർത്തി വെച്ചിരിക്കുക. കാരണം നമുക്ക് ഇപ്പോൾ ആവശ്യം നമ്മുടെ ജീവനാണ്, വിലപ്പെട്ട ജീവനാണ് നമുക്കിപ്പോൾ ആവശ്യം. അപ്പോൾ അത് കാരണം ഇപ്പോൾ അത് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലായിടവും പ്രശ്നങ്ങൾ തന്നെയാണ്. ഇതെങ്ങനെ നമ്മൾ സ്മൂത്തായിട്ട് ഹാൻഡിൽ ചെയ്ത് എല്ലാത്തിനെയും പോസിറ്റീവായി കണ്ടുകൊണ്ട്, ഒന്നും ഞാൻ എന്നും ചിന്തിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ ത്രോട്ട് അങ്ങ് നിലനിന്ന് പോകത്തില്ല. ഓരോ പ്രശ്നങ്ങളും ഓരോ കാലഘട്ടത്തിൽ ചില പ്രശ്നങ്ങൾ വരും, നമ്മളതിനെയൊക്കെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും നമ്മളതിനെയൊക്കെ മറികടക്കുന്ന ഒരു ഇതിലുമാണ് ഇരിക്കുന്നത്. നമ്മുടെ മൈൻഡിനെ എപ്പോഴും മാക്സിമം പോസിറ്റീവായി വയ്ക്കുക. എന്തൊരു സങ്കടം വന്നാലും ചിരിച്ചുകൊണ്ടങ്ങ് നേരിടുക. ഞാനങ്ങനെയാണ്, ഞാനെപ്പോഴും ചിരിച്ചുകൊണ്ട് എല്ലാ കാര്യങ്ങളും എപ്പോഴും ചിരിയുക. നമ്മൾ കാരണം നമുക്കൊരു ബുദ്ധിമുട്ടോ വിഷമങ്ങളൊക്കെ വന്നാലും നമ്മൾ തന്നെ അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റും. വേറെ ആർക്കും അതിന് പരിഹാരം പറഞ്ഞു തരാനോ കണ്ടെത്താനോ ഒന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ തന്നെ നേരിട്ടേ പറ്റും. നമ്മുടെ മനഃശക്തി തന്നെയാണ് എല്ലാത്തിനും വരുന്നത്. ഇതിനെയൊക്കെ മറികടന്ന് നമ്മളുടെ ജീവിതം ഇനിയും ഉയരങ്ങളിലേക്ക് എത്തുമെന്നും ഈ സമയം കടന്നു പോകുമെന്നും നമ്മുടെ തൊഴിൽ നഷ്ടപ്പെട്ട തൊഴിലൊക്കെ തിരിച്ച് വരുമെന്നും നമുക്കെല്ലാം വീണ്ടും പൂർണ്ണ ആരോഗ്യത്തോടെ ജോലി ചെയ്യാൻ പറ്റുമെന്നും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയൊക്കെ മെച്ചപ്പെടുമെന്നൊക്കെ നമ്മൾ ആശ്വസിക്കണം.
കാരണം ഇതൊന്നും തുടർച്ചയായി ഒന്നും നിൽക്കത്തില്ല എല്ലാം മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോകും വാക്സിനൊക്കെ 2 ലക്ഷത്തിന് മേലെ വാക്സിൻ നമ്മുടെ സർക്കാർ മേടിക്കാൻ പോവുകയാണ് അപ്പോൾ എല്ലാം വാക്സിനൊക്കെ എടുത്ത് ജനങ്ങളിൽ കൂടുതലും എല്ലാം ഇതായി കഴിയുമ്പോൾ തന്നെ ആരോഗ്യം തിരിച്ചു കിട്ടും കോവിഡിനെ നമുക്ക് മറികടക്കാൻ കഴിയും അപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക വീടുകളിൽ സുരക്ഷിതമായിരിക്കുക ഓക്കെ